ഹായ് എവരിവൺ, വെൽക്കം ടു അനദർ വീഡിയോ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും ക്യാവിറ്റി വാൾ എന്നുള്ളത്. ഓക്കെ, ഈ ക്യാവിറ്റി വാൾ എന്താന്നുള്ളത്, എവിടെയാണ് ഇത് പ്രൊവൈഡ് ചെയ്യുക, എന്താണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി, എന്താണ് ഇതിന്റെ പെക്യൂലിറ്റി എന്നൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, സോ നമുക്ക് നോക്കാം എന്താണ് ക്യാവിറ്റി വാൾ എന്നുള്ളത്. ഓക്കെ, സോ ക്യാവിറ്റി വാൾ എന്താന്നുള്ളത്, ഇറ്റ് ഇസ് എ ടൈപ്പ് ഓഫ് വാൾ ദാറ്റ് ഹാസ് എ ഹോളോ സെന്റർ. പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം ക്യാവിറ്റി വാൾ എന്നാണ് പറഞ്ഞത്. വാളെന്താന്ന് എല്ലാവർക്കും അറിയാം. ഓക്കെ, അതിന് ക്യാവിറ്റി വാള്. ക്യാവിറ്റി വാൾ എന്ന് പറയുമ്പോൾ എന്താണ്, അതിലൊരു ഹോളോ ഓപ്പണിങ്സ് ഉണ്ടാകുന്നതിനാണ് പറയുന്നത്, അതിലൊരു ക്യാവിറ്റി ഉണ്ടാകുന്നതിനാണ് പറയുന്നത്. പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ക്യാവിറ്റി വാൾ, ഒരു ക്യാവിറ്റി ഉള്ള വാളാണെന്ത് ക്യാവിറ്റി വാൾ എന്ന് പറഞ്ഞാൽ. ഓക്കെ, സോ ഇറ്റ് ഇസ് എ ടൈപ്പ് ഓഫ് വാൾ ദാറ്റ് ഹാസ് എ ഹോളോ സെന്റർ. അതിന്റെ സെന്ററിൽ ഒരു ഹോൾ ഉണ്ടാവുന്നതാണ് പറയുന്നത്. ഇറ്റ് ഇസ് എ ടൈപ്പ് ഓഫ് വാൾ ദാറ്റ് ഹാസ് എ ഹോളോ സെന്റർ. ഫിഗർ കാണിച്ചു തരുന്ന ഒന്നുപാട് വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാക്കി പോകാൻ പറ്റും. ഓക്കെ, ഇതാണ് നമ്മുടെ ക്യാവിറ്റി വാൾ എന്ന് പറഞ്ഞാൽ. നോർമലി നമ്മുടെ ഒരു വാളെങ്ങനെ ഉണ്ടാവുക, ഇതുപോലെ ഒരു വാളുണ്ടാവും, അതിനെന്തുണ്ടാവും, ബ്രിക്സ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന് തിക്നെസ് ഫോർ എക്സാമ്പിൾ 20 സെന്റിമീറ്ററോ അല്ലെങ്കിൽ 25 സെന്റിമീറ്ററോ ആണെന്ന് അസ്യൂം ചെയ്യാം. 25 സെന്റിമീറ്റർ. ഓക്കെ, ഇനി നമ്മൾ ഇവിടെ നമ്മളോട് ചെയ്യാൻ പോകുന്ന എന്താണെന്ന് വെച്ചാൽ, രണ്ട് പാനലിംഗ് ഉണ്ടാവും അതിന്. ഓക്കെ, ഇത് ഒരു വാള്, തിന്നായിട്ടുള്ളൊരു വാള്, ഇത് മറ്റൊരു തിന്നായിട്ടുള്ളൊരു വാള്. നടുവിൽ സെൻട്രൽ പോർഷൻ എന്താണ്, ക്യാവിറ്റി ആയിട്ട് അവിടെ കിടക്കുന്നത്, ക്യാവിറ്റി. ഓക്കെ, ഇതാണ് നമ്മുടെ ക്യാവിറ്റി വാൾ എന്ന് പറഞ്ഞാൽ. നോർമലി നമ്മൾ ഉണ്ടാക്കിയൊരു സോളിഡ് വാളാണ് സാധാരണ നമുക്ക് ഉണ്ടാവുക. ആ സോളിഡ് വാളിൻ്റെ പകരം നമ്മൾ എന്താ ചെയ്യുന്നത്, ക്യാവിറ്റി വാളാക്കിട്ട് കൊടുക്കുക ചെയ്യുന്നത്. തിക്നെസ് ഒക്കെ എന്താണ്, തിക്നെസ് നമുക്ക് സെയിം തിക്നെസ് തന്നെ കൊടുക്കാൻ പറ്റും, ടി തിക്നെസ് തന്നെ കൊടുക്കാൻ പറ്റും. വാട്ട് ഔട്ട് മേ ബി ടി 20 ആവാം, 25 ആവാം, 30 ഒക്കെ ആവാം നമുക്ക്. ഓക്കെ, പക്ഷെ ഇവിടെ നമ്മൾ എന്താ കൊടുത്തിട്ടുള്ളത്, വളരെ തിക്നെസ് കുറഞ്ഞിട്ടുള്ളത്. ഫോർ എക്സാമ്പിൾ ഒരു 10 സെന്റിമീറ്ററിൽ ഒരു ചെറിയൊരു വാൾ കൊടുത്തിട്ടുണ്ട്, അവിടെ പുറത്ത് 10 സെന്റിമീറ്ററിൽ വേറെ ചെറിയൊരു വാൾ കൊടുത്ത്, നടുവിൽ എന്ത് കിട്ടിയപ്പോൾ നമുക്ക് ഈ ടോട്ടൽ 25 ആണെന്നുണ്ടെങ്കിൽ 5 സെന്റിമീറ്ററിൽ ഒരു സ്പേസിങ് നമുക്ക് സെൻറ്ററിൽ കിട്ടി. ഓക്കെ, അപ്പോൾ എന്തിനാണ് ഇങ്ങനെ സ്പേസിംഗ് ഇട്ട് കൊടുക്കണം എന്നുള്ളതൊക്കെ നമ്മൾ ഇനി ഡീറ്റെയിൽ ചെയ്ത് പറയാൻ പോകുന്നുണ്ട്. അപ്പോൾ ക്യാവിറ്റി വാൾ എന്താണെന്ന് കാര്യം ക്ലിയർ ആയില്ലേ. രണ്ട് പാനൽസ് അല്ലെങ്കിൽ രണ്ട് മെമ്പറേൻസ് അല്ലെങ്കിൽ രണ്ട് ലെയേഴ്സ് എന്നൊക്കെ പറയാം നമുക്ക്. സാധാരണ ഒരു വാളാകുമ്പോൾ ഒറ്റയടിക്ക് ഒരു സാധനമാണ് ഉണ്ടാവുക, ഇതിലെന്താണ് ക്യാവിറ്റി വാളാകുമ്പോൾ ഒരു സ്പേസ് ഉണ്ടാവും നടുവിൽ, ചെറിയൊരു സ്പേസ് നടുവിൽ വിട്ടിട്ടുണ്ടാവും, പിന്നെ രണ്ട് പാനലായിട്ട് ഉണ്ടാക്കുക ചെയ്തിട്ടുണ്ടാവുക. ഓക്കെ, അപ്പോൾ ഈ രണ്ട് പാനലും പാടെ ചേർന്നിട്ടാണ് ഒരു വാളായിട്ട് നമ്മൾ കണക്ക് കൂട്ടുന്നത്. ഓക്കെ, ഈ ഫിഗർ വരച്ചപ്പോൾ മനസ്സിലായിട്ടാണെന്ന് കരുതുന്നത്. ഇതിൽ ഇവർക്ക് ഈ ഫിഗർ നോക്കിനി, ഈ അറ്റം മുതൽ ഈ അറ്റം വരെയാണ് നമ്മുടെ ടോട്ടൽ വാളിൻ്റെ തിക്നെസ് എന്ന് പറഞ്ഞാൽ. ഇതാണ് നമ്മുടെ ടോട്ടൽ വാളിൻ്റെ തിക്നെസ് എന്ന് പറഞ്ഞാൽ. ഇവിടെ എന്താ ചെയ്തിട്ടുള്ളത്, ഒരു ബ്രിക്ക് സ്ട്രക്ചർ ഷേപ്പിൽ കൊടുത്തിട്ടുണ്ട്, സ്ട്രക്ചറായിട്ട് ബ്രിക്ക് സ്ട്രക്ചർ ബോണ്ട് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, സ്ട്രക്ചർ ബോണ്ട് അതായത് ലെങ്ത് വൈസിൽ ഇത് വെച്ച് പോയിട്ടുണ്ട്, വാളിൻ്റെ ലെങ്ത് വൈസിലാണ് ഇത് വെച്ച് പോയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നടുവിൽ എന്ത് കിട്ടി, നമുക്ക് ഒരു ഗ്യാപ്പ് കിട്ടി. ക്ലിയർ ആയില്ലേ. ഇതാണ് നമ്മുടെ ക്യാവിറ്റി വാൾ എന്ന് പറഞ്ഞാൽ. ഇനി ഈ ഫിഗർ നോക്ക്, ഇതതിൻ്റെ ഇപ്പം നമ്മൾ മുകളിൽ കാണിച്ചത് ഐസോട്രോപിക് സെക്ഷൻ, ഒരു ബേർഡ്സ് ഐ വ്യൂ കാണിച്ചിട്ടുള്ള തൊട്ടുമ്പത്തെ ഫിഗറിൽ ഇവിടെ കാണിച്ചിട്ടുള്ള എന്താണ് ഐസോമെട്രിക് വ്യൂ, അവിടെ കാണിച്ചു, ഇവിടെ കാണിച്ചിട്ടുള്ളത് സെക്ഷനൽ വ്യൂ ആണ് കാണിച്ചിട്ടുള്ളത്, ലോഞ്ചിറ്റ്യൂഡിനൽ സെക്ഷൻ, ഇങ്ങനെ വെർട്ടിക്കലി ഇങ്ങനെ കട്ട് ചെയ്യാമെന്ന് എന്ത് കിട്ടുന്നുള്ളത്. ഓക്കെ, സോ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, താഴെ ഫൗണ്ടേഷൻ വന്നിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ വാള് വരും നമുക്ക് ഓട്ടോമാറ്റിക്കലി. ഓക്കെ, ഈ വാൾ എന്താണ്, ഇത് ഒരു വാളാണ്, ഇത് മറ്റൊരു വാളാണ്. ഈ രണ്ട് വാളും പാടെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ക്യാവിറ്റി വാൾ എന്നുള്ള കൺസെപ്റ്റ് വരുന്നത്. ഓക്കെ, രണ്ട് വാളുകൾ കണ്ടില്ലേ, അതിന് നടുവിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ഗ്യാപ്പ് ഇവിടെ പ്രൊവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ക്ലിയർ ആയില്ലേ. രണ്ട് പാനലിങ്സ് ഉണ്ട്, അതിന് നടുവിൽ ചെറിയൊരു ഗ്യാപ്പ് പ്രൊവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതുപോലെ തന്നെ അതപ്പുറത്ത് കാണിച്ചിട്ടുണ്ട്, ഒരു വാള് ഇപ്പുറത്ത് മറ്റൊരു വാൾ, അതിൻ്റെ നടുവിൽ ചെറിയൊരു ക്യാവിറ്റി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ക്യാവിറ്റി വാൾ, ഇറ്റ് ഇസ് എ ടൈപ്പ് ഓഫ് വാൾ ദാറ്റ് ഹാസ് എ ഹോളോ സെന്റർ. നടുവിലൊരു ഹോൾ ഉണ്ട് അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് ഉണ്ട് എന്നാണ് പറയുന്നത്. ദാറ്റ് ക്യാൻ ബി ഡിസ്ക്രൈബ്ഡ് ആസ് കൺസിസ്റ്റിംഗ് ഓഫ് ടു സ്കിൻസ്. രണ്ട് സ്കിൻസ് ആയിട്ട് നമുക്ക് അസ്യൂം ചെയ്യാൻ പറ്റുന്ന പറയുന്നത്, രണ്ട് സ്കിന്നായിട്ടാണ് അത്, ഒരുപോലെ രണ്ട് മെംബ്രെയിൻസ് ആയിട്ട് അല്ലെങ്കിൽ രണ്ട് ലെയേഴ്സ് ആയിട്ടാണ് അത് ആക്ട് ചെയ്യണമെന്ന് പറയുന്നത്. ടു സ്കിൻസ് സെപ്പറേറ്റഡ് ബൈ എ ഹോളോ സ്പേസ് അല്ലെങ്കിൽ ക്യാവിറ്റി. ആ ഹോളോ സ്പേസ് നമ്മളെന്ത് ക്യാവിറ്റി എന്ന് പറയുന്നത്. രണ്ട് സ്കിൻ ഉണ്ട് അല്ലെങ്കിൽ രണ്ട് മെംബ്രെയിൻസ് ഉണ്ട്, അതിന് നടുവിൽ തന്നെ ഒരു ഹോളോ ക്യാവിറ്റി ഉണ്ട് എന്നാണ് പറയുന്നത്. ദ സ്കിൻസ് ടിപ്പിക്കലി ആർ മേസൺറി സച്ച് ആസ് ബ്രിക്സ് ഓർ ബ്ലോക്സ്. രണ്ട് സ്കിൻ ഉണ്ട് എന്ന് പറഞ്ഞു, ആ സ്കിന്നുകൾ എന്തുകൊണ്ട് ഉണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ സ്കിൻ മേഡപ്പ് ഓഫ് ബ്രിക്സ്. സ്കിൻസ് ആർ മേഡപ്പ് ഓഫ് ബ്രിക്സ് അല്ലാന്നുണ്ടെങ്കിൽ ബ്ലോക്സ്. ബ്രിക്സോ ബ്ലോക്സോ ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ സാധാരണ ആ സ്കിന്ന് ഉണ്ടാക്കിയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ആ തിൻ ലെയേഴ്സോ വാള് ഉണ്ടാക്കിയിട്ടുണ്ടാവുക. ഓക്കെ,
Next, double wall consisting of two separate walls of masonry separated by an airspace and joined together by metal ties at suitable intervals. This is the material definition, very important material definition. Double wall, two walls, consisting of two separate walls of masonry. Two separate walls of masonry separated by an airspace and joined together by metal ties at suitable intervals. തിരിച്ച് നമുക്ക് ഫിഗറിക്കന്നെ പോകാം. ഈ ഫിഗർ കണ്ടോ, നമ്മൾ ഒരുപാട് ഹൈറ്റിൽ 3 meter ഒക്കെ നമുക്ക് റൂം ഹൈറ്റ് വേണമല്ലോ നമുക്ക്. അപ്പൊ ഇനി 3 meter ഒക്കെ ഉണ്ടാക്കി പോകുമ്പോൾ വളരെ തിന്നായിട്ടുള്ള മെമ്പറാണ് അല്ലെ. രണ്ട് മെമ്പറും വളരെ 10 centimeter ഒക്കെ തിക്നെസ് ഉള്ള തിന്നായിട്ടുള്ള മെമ്പറാണ്. ഹാഫ് വാൾ തിക്നെസ് ഒക്കെയാണ് ഓരോ മെമ്പറിനും വരുന്നത്. ഇവിടെ ഹാഫ് വാൾ തിക്നെസ്, ഇവിടെ ഹാഫ് വാൾ തിക്നെസ്. അപ്പൊ മേ ബി ഇത് മറിയാനുള്ള ചാൻസ് ഉണ്ടാകും. അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് തമ്മിലുള്ള കണക്ഷൻ വേണമല്ലോ. ഈ രണ്ട് സിമ്പിൾ ആയിട്ടുള്ള ചെറിയ ചെറിയ വാളുകൾ തമ്മിൽ എന്തെങ്കിലും ഒരു കണക്ഷൻ വേണം. അപ്പൊ ആ കണക്ഷന് വേണ്ടിട്ട് ഇവിടെ എന്ത് കൊടുത്തിട്ടുണ്ട്, ഈ ഫിഗർ സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാകും. കണ്ടോ, ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു മെറ്റൽ ടൈ കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ. കണ്ടോ, ഈ മെറ്റൽ ടൈ എന്തിന് കൊടുത്തിട്ടുള്ളതാണ്, ഇത് തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. ഓക്കെ, സോ ഇടക്കിടക്കല്ല, ത്രൂ ഔട്ട് നമ്മളിത് കൊടുക്കൂല. ചില ചില പോർഷൻസിൽ ഒരു ഗ്യാപ്പ് ഇട്ടും കണ്ട്, ഒരു ഇന്ന മീറ്റർ ഗ്യാപ്പ്, ഇന്നൊരു വെർട്ടിക്കലി ഇത്ര ഗ്യാപ്പ് അല്ലെങ്കിൽ ഹൊറിസോണ്ടൽ ഇത്ര ഗ്യാപ്പ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ സാധാരണ എന്ത് കൊടുക്കുക, ഈ മെറ്റൽ ടൈസ് കൊടുക്കാറ്. എന്റെ പേരെന്താണ്, മെറ്റൽ ടൈസ്. മെറ്റൽ ടൈസ് നമ്മൾ സാധാരണ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ഓക്കെ, എന്താ പറഞ്ഞത്, ഡബിൾ വാൾ കൺസിസ്റ്റിംഗ് ഓഫ് ടു സെപ്പറേറ്റ് വാൾസ് ഓഫ് മേസൺറി സപ്പോർട്ടഡ് ബൈ ആൻ എയർ സ്പേസ് ആൻഡ് ജോയിൻഡ് ടുഗദർ ബൈ മെറ്റൽ ടൈസ് അറ്റ് സ്യൂട്ടബിൾ ഇന്റർവെൽസ്. ഓക്കെ, ദീസ് വാൾസ് ആർ ജനറലി എക്സ്റ്റീരിയർ വാൾസ്. നമ്മൾ സാധാരണ ക്യാബിറ്റ് വാൾ എക്സ്റ്റീരിയർ വാൾസിനാണ് കൊടുക്കാറുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് പോയിന്റ് ആണ്. ഓക്കെ, ഓർത്ത് വെക്കുക, ദീസ് വാൾസ് ആർ ജനറലി പ്രൊവൈഡ് ഫോർ ദി എക്സ്റ്റീരിയർ വാൾസ്. എന്തിനാണ് എക്സ്റ്റീരിയർ വാളിനത് കൊടുക്കുന്നത്, നമ്മൾ എക്സ്റ്റീരിയർ വാളിന് മാത്രം കൊടുക്കാനുള്ള റീസൺ, അതെന്താ ഇന്റീരിയർ വാളിന് കൊടുക്കാത്തത്. ആ നമ്മൾ ഇതിന്റെ അഡ്വാൻറ്റേജസ് പറയുമ്പോൾ നമുക്ക് വളരെ വൃത്തിക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പൊ ഞാൻ അഡ്വാൻറ്റേജ് എന്താണെന്ന് പറയാം, എന്നിട്ട് നമുക്ക് ആ പോയിന്റ് ഒന്നും പാടെ റിവേഴ്സ് ചെയ്ത് നോക്കാം. അഡ്വാൻറ്റേജ്, നോ പോസിബിലിറ്റി ഓഫ് ദ മോയ്സ്ചർ ട്രാവലിംഗ് ഫ്രം ദി ഔട്ടർ വാൾ ടു ദി ഇന്നർ വാൾ. ഡാം ബാരിയർ. ഓക്കെ, ഡാം ബാരിയർ അതാണ് അവിടുത്തെ മെയിൻ പോയിന്റ്. റെഡിൽ കാണിച്ചിട്ടുള്ള ഡാം ബാരിയർ എന്താ പറഞ്ഞത്, നോ പോസിബിലിറ്റി ഓഫ് ദ മോയ്സ്ചർ ട്രാവലിംഗ് ഫ്രം ദി ഔട്ടർ വാൾ ടു ദി ഇന്നർ വാൾസ്. ഈ ഫിഗർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, ഇതാണ് നമ്മൾ എന്ത് ഔട്ടർ പോർഷന്, വീടിന്റെ ഔട്ടർ പോർഷനാണിത്, ഇത് ഇന്നർ പോർഷന്, ഇന്നർ പോർഷൻ. ഓക്കെ, സോ സാധാരണ മഴയൊക്കെ വരുമ്പോൾ എവിടെ നിന്നാണ് ഡാമിനസ് വരാറുള്ളത്, പുറത്തേക്ക് എന്ത് വരും, മഴൻ്റെ വാട്ടർ മോയ്സ്ചർ അല്ലെങ്കിൽ മോയ്സ്ചർ കണ്ടറൊക്കെ വരുമ്പോൾ എന്ത് വരും, ഇതിനുള്ളിൽ കൂടെ സി പി ഇത് കണ്ടോ എന്ത് വരും, വീടിൻ്റെ ഉള്ളിൽ കയറാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഈ ഫ്ലോറസൻസ് പോലെയുള്ള വാൾസിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഡീഗ്രേഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, സ്റ്റീല് കൊറോഡ് ചെയ്യാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. ഓക്കെ, സോ മോയ്സ്ചർ കണ്ടന്റ് പുറത്തുനിന്ന് അകത്തേക്ക് ട്രാൻസ്ഫർ ചെയ്ത് വരരുത്, അതൊരു ക്വാളിറ്റി ഉള്ളതാണ്. അല്ലെങ്കിൽ ഡാമിനസ് ഒക്കെ വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കാണും ഡാമിനസ്. ഓക്കെ, സോ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് അപ്ലൈ ചെയ്യുന്നത്, ഈ ക്യാബിറ്റി വാൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ക്ലിയർ ആയില്ല, ഉള്ളൊരു ക്യാബിറ്റി ഉണ്ടാകുമ്പോൾ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് വളരെ കടന്നു വരാൻ പറ്റുമോ, പുറത്ത് ഈ വാൾ നനഞ്ഞു തന്നെ കരുത്, ഡാമിനസ് വന്നിട്ടിട്ടുണ്ടെന്ന് തന്നെ കരുത്. പക്ഷെ അത് ഈ ഉള്ളിലത്തെ ഇന്റീരിയർ പോർഷനൊക്കെ അത് ട്രാൻസ്ഫർ ചെയ്ത് വരാൻ പറ്റുമോ, പറ്റൂല. കാരണം എന്താണ്, ഉള്ളിലൊരു ഹോളോ പോർഷൻ ഉണ്ട് നമുക്കിവിടെ. ക്ലിയർ അല്ലേ, ഉള്ളിലൊരു ഹോളോ പോർഷൻ ഉള്ളതുകൊണ്ട് വാട്ടറിന് പെട്ടെന്ന് സീപ്പിത് ഉള്ളിലേക്ക് കടക്കാൻ പറ്റൂല. ഓക്കെ, അല്ലെങ്കിൽ വാട്ടറിന് ആ വാളിൻ്റെ ഉള്ളിൽ കൂടെ പെനിട്രേറ്റ് ചെയ്ത് ഉള്ളിലേക്ക് കടന്നു വരാൻ പറ്റൂല. കാരണം എന്തുകൊണ്ടാണ്, അവിടെ ഒരു ഗ്യാപ്പ് ഉള്ളതുകൊണ്ട്. ഇപ്പൊ മനസ്സിലായി എന്തുകൊണ്ടാണ് നമ്മൾ ഔട്ടർ വാളിന് ഇത് ഡോമിനേറ്റ് ചെയ്ത് കൊടുക്കാറുണ്ടെന്ന് പറയാനുള്ള കാരണം, ഇന്നർ വാളിന് കൊടുക്കാതെ, ഇന്നർ വാളിൽ ഈ പ്രശ്നം വരുന്നില്ല. ഇന്നർ വാളിൽ വരും എവിടെ, ബാത്റൂമിന്റെ ഡോറുകളിൽ, ഡോറല്ല ബാത്റൂമിന്റെ വാളുകളിൽ. ബാത്റൂമിന് തൊട്ടപ്പെടുത്തുള്ള റൂമൊക്കെ ചിലപ്പോൾ ഡാമിനസ് വരാറുണ്ട്. പ്രാക്ടിക്കലി നിങ്ങൾ നിങ്ങളെ വീട് തന്നെ നോക്കിയാൽ ചിലപ്പോൾ മേ ബി വരാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ വന്നിട്ടുണ്ടാവും. ഓക്കെ, സോ അവിടെ നമ്മൾ ഇതുപോലെ ക്യാവിറ്റി വാള കൊടുത്തിക്കണമെന്നുണ്ടെങ്കിൽ വെള്ളത് മാറി ഉള്ളിക്ക് സി പി ഇത് വരാനുള്ള ചാൻസ് വളരെ കുറവാക്കാറ്. ഓക്കെ, സോ എവിടെ എന്നാണ് വാട്ടർ കണ്ടന്റ് വരുന്നത്, അത്ര പോർഷനിലൊക്കെ നമ്മൾ എന്ത് കൊടുക്കണം, ക്യാവിറ്റി വാള പ്രൊവൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡാമിനസിന്റെ യാതൊരു പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, ഇപ്പൊ നമുക്ക് ഡാമിനസ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിട്ട് മറ്റു പല മെത്തഡുകൾ അവൈലബിൾ ആണ്. വെൻ നല്ല ക്വാളിറ്റി പെയിൻസ് ഒക്കെ അവൈലബിൾ ആണ്, ഇതും മറ്റൊരു ബെറ്റർ ഓപ്ഷൻ ആണെന്നാണ് പറയുന്നത്. ഓക്കെ, സോ അതുകൊണ്ടാണ് ഇന്റർ വാളിൽ ഇതേമാതിരി നോർമലി ഇന്റീരിയർ വാളിൽ ഇതുപോലെയുള്ള ഡാമിനസിന് പ്രശ്നം ഉണ്ടാവാറില്ല, അതുകൊണ്ടാണ് നമ്മൾ ഇന്റീരിയർ വാൾ അധികം കൊടുക്കാത്തത്. ഇത് എക്സ്റ്റീരിയർ വാളിൽ ഡോമിനേറ്റ് ചെയ്ത് കൊടുക്കാനുള്ള റീസൺ. പിന്നെ വേറൊരു കാര്യം എന്താണ്, പുറത്തുനിന്ന് ഇതുപോലെ വാട്ടറിന്റെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞത്, ഇതുപോലെ എന്ത് വരും, ടെമ്പറേച്ചറും പുറത്തുനിന്ന് ഉള്ളിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്, സൗണ്ട് വരാൻ ചാൻസ് ഉണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊരു ബാരിയർ ആയിട്ടാണ് ഇത് ആക്ട് ചെയ്യുന്നത്. അടുത്ത പോയിന്റുകൾ പറയാനാണ് കണ്ടോ, തെർമൽ ഇൻസുലേഷൻ.
നമ്മൾ ഈ ഡാംനെസ് എന്താണ് പറഞ്ഞത് അതുപോലെ തന്നെ ഒരു പ്രശ്നമാണ് തെർമൽ ഇൻസുലേഷൻ തെർമൽ പ്രോബ്ലം എന്നുള്ളത് ടെമ്പറേച്ചർ അധികം ഉള്ളിലേക്ക് കടത്തി വിടൂല ഇതുപോലെ ക്യാവിറ്റി ഉള്ളത് കൊണ്ട് തന്നെ പിന്നെ ലെസ് കോസ്റ്റ് ഓഫ് കൺസ്ട്രക്ഷൻ നമ്മൾ ഓൾറെഡി പറഞ്ഞത് ഉള്ളിൽ ഒരു ക്യാവിറ്റി ഉണ്ട് ക്യാവിറ്റി ഉള്ളത് കൊണ്ട് തന്നെ എന്താണ് അവിടെ ബ്രിക്കില്ല ബ്രിക്കില്ല മീൻസ് ബ്രിക്കിന്റെ നമ്പർ കുറഞ്ഞു കിട്ടും നമുക്ക് ഓട്ടോമാറ്റിക്കലി ഈ 25 സെന്റിമീറ്റർ വാൾ നമ്മൾ കൺസ്ട്രക്ട് ചെയ്യണമെന്ന് കരുത് ഓക്കെ അപ്പൊ നമ്മൾ 10 ഉം 10 ഉം വെച്ചാൽ ഉള്ളിലത്തെ ഒരു 5 സെന്റിമീറ്റർ എന്താണ് അവിടെ ഒന്നുമില്ല ഓക്കെ അപ്പൊ അത്രയും ബ്രിക്സ് നമുക്ക് ഓട്ടോമാറ്റിക്കലി കുറഞ്ഞു കിട്ടും പക്ഷെ ഇതിന്റെ കോസ്റ്റ് ഓഫ് കൺസ്ട്രക്ഷൻ അത്യാവശ്യമുണ്ട് മെറ്റീരിയൽസ് കുറവാണെങ്കിൽ കൂടി കോസ്റ്റ് ഓഫ് കൺസ്ട്രക്ഷൻ ഉണ്ട് ഇതിന് അപ്പൊ ആ രീതിക്ക് നോക്കുമ്പോൾ മേ ബി ഒരു ഈക്വൽ പ്രൈസ് പോലെയൊക്കെ വരും അല്ലെങ്കിൽ ഈക്വൽ കോസ്റ്റ് ഒക്കെ നോർമൽ ബ്രിക്ക് വാളിന് ഇതേ ബ്രിക്ക് വാളിനൊക്കെ ഏകദേശം ഒരുപോലെ കോസ്റ്റ് വരാനും ചാൻസ് ഉണ്ട് ഇൻ മെറ്റീരിയൽ മെറ്റീരിയൽ കേസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് അല്ലെങ്കിൽ ക്വാളിറ്റി ഓഫ് മെറ്റീരിയൽ മാത്രം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് കോസ്റ്റ് ഓഫ് കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ കോസ്റ്റ് എന്ന് പറയുന്നത് ടോട്ടൽ കോസ്റ്റ് എന്ന് പറയുന്നത് റെഡ്യൂസ് ചെയ്ത് വരാൻ ചാൻസ് ഉണ്ട് എന്നാണ് പറയുന്നത് ഓക്കെ പിന്നെ ചീപ്പർ ദാൻ ഇന്റീരിയർ ഓർ എക്സ്റ്റീരിയർ വാൾ കൺസ്ട്രക്ഷൻ സാധാരണ നമ്മൾ കൊടുക്കാൻ ഇന്റീരിയർ വാളാണെങ്കിൽ എക്സ്റ്റീരിയർ വാളിനെക്കാട്ടിലൊക്കെ കോസ്റ്റ് കുറഞ്ഞു വരുന്നതാണ് പറയുന്നത് റീസണ് മെറ്റീരിയൽ കുറവാണെന്നുള്ളതുകൊണ്ട് ദെൻ മെയിൻറ്റെയിനിങ് എക്സിസ്റ്റിംഗ് വാൾ തിക്നെസ് തിക്നെസ് ഓഫ് എക്സിസ്റ്റിംഗ് വാൾ തിക്നെസ് നമുക്ക് സാധാരണ തന്നെ കൊടുക്കാം 20 തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം തൊട്ട് ഞാൻ ഫിഗർ നേരത്തെ വരച്ച് കാണിച്ചു തന്നു എന്താണ് ടോട്ടലി നമുക്ക് ഒരു വാൾ തിക്നെസ് 25 സെന്റിമീറ്റർ ആണ് വരുന്നത് ആ 25 നമുക്ക് ഇവിടെയും ചെയ്തെടുത്തൂടെ ഇവിടെ ഒരു 10 ഇട്ടു ഇവിടെ ഒരു 10 ഇട്ടു അപ്പൊ എന്താണ് 10 ഉം 10 ഉം ഇവിടെ ഒരു 10 ഇവിടെ ഒരു 10 നടുവിൽ എന്തുണ്ട് ഒരു 5 സെന്റിമീറ്ററിന്റെ ഒരു ഹോൾ ഇട്ടു ഹോൾ മതി ആ 5 സെന്റിമീറ്ററിന് അവിടെ ധാരാളമാണ് അപ്പൊ ടോട്ടൽ എത്രയാണ് വരുന്നത് നമുക്ക് ഇവിടെ 25 സെന്റിമീറ്റർ ഓക്കെ അപ്പോൾ 10 + 5 + 10 എത്ര വന്നു ഇവിടെയും 25 സെന്റിമീറ്റർ വന്നു ഓക്കെ അപ്പൊ സെയിം തിക്നെസ് അല്ല വന്നത് നമുക്ക് രണ്ട് കേസിലും സെയിം തിക്നെസ് ആണ് നമുക്ക് വന്നത് ഓക്കെ സോ മെയിൻറ്റെയിനിങ് എക്സിസ്റ്റിംഗ് വാൾ തിക്നെസ് സാധാരണ നമ്മൾ കൊടുക്കാനുള്ള വാൾ തിക്നെസ് അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതാണ് അവിടെ പറയുന്നത് പിന്നെ ഫിഗറൊക്കെ പറഞ്ഞത് ക്ലിയർ ആയില്ലേ ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജ് എന്താക്കാൻ അഡ്വാൻറ്റേജ് നമ്മൾ പറഞ്ഞു ഡിസഡ്വാൻറ്റേജ് സ്കിൽഡ് ലേബേഴ്സ് വേണതിന് ഓക്കെ അത്യാവശ്യം നല്ല സ്കിൽഡ് ലേബേഴ്സ് തന്നെ വേണമെന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഫില്ലേഴ്സ് ക്ലബൊക്കെ പറഞ്ഞ പോലെ ഓക്കെ സോ ഇത്രയാണ് നമുക്ക് ക്യാവിറ്റി വാളിനെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് അടുത്ത വീഡിയോയിൽ നമ്മൾ ഫെറോസിമെന്റ് എന്താണെന്നുള്ളതാണ് പറയാൻ പോകുന്നത് ഫെറോസിമെന്റും അതിൻ്റെ കൺസ്ട്രക്ഷൻ ടെക്നിക്സ് ഒക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത് ഓക്കെ സോ ഈ വീഡിയോയിൽ നമുക്ക് ഡൗട്ടോ സജഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക വീഡിയോ യൂസ്ഫുൾ ആണ് ഫ്രണ്ട്സിന് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ ഹാവ് എ നൈസ് ഡേ